ഡിജിറ്റൽ മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ട്രാക്ടറിൻ്റെ ബാക്ക് ടയറാണ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അത് നമുക്ക് ആദ്യം നേരെ വീഡിയോയിലേക്ക് കിടക്കാം. പാർട്ട് ന്യൂ, പാർട്ട് ന്യൂ എടുക്കാം. ഫ്രണ്ട് പ്ലെയിൻ എടുത്ത് നോർമൽ ടു സ്കെച്ച്, സെൻട്രൽ ലൈൻ ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, അഗൈൻ ഒരു സെൻട്രൽ ലൈൻ. ഓക്കെ, സെലക്ട് ലൈൻ ചൂസ് ചെയ്യാം. ക്ലിക്ക് ഔട്ട് ബാക്കുമായിട്ട് ആർക്കായിട്ട് മാറും. ആർക്ക് ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, സെലക്ട് സ്മാർട്ട് ഡയമെൻഷൻ ഈ ലൈനും 105. ഈ എൻഡ് പോയിന്റ് സെൻറ്റർ ലൈൻ 360 mm. ഈ ലെങ്ത് വന്നിട്ട് 15 mm. ഓക്കെ കൊടുക്കാം. ഫുള്ളി കൺസ്ട്രെയിൻ ആയിട്ടുള്ള ഡ്രോയിങ് ആയി. ഇനി സർഫേസിൽ പോവാം. റിവോൾവ് ബോസ് ബേസ് ഇല്ലേ. ഓക്കെ, തിക്കൻ എടുക്കാം 10 mm. ഓക്കെ, വേറെ മിറർ എൻറ്റിറ്റി, മിറർ ഡ്രോയിങ്ങിൽ തന്നെ നമുക്ക് മിറർ കൊടുക്കാം. മിറർ അബൌട്ട് ദിസ് ലൈൻ. ഓക്കെ, മിറർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫീച്ചേഴ്സിൽ പോവാം. സർഫേസിൽ പോവാം. റിവോൾവ് ബോസ് ബേസ് അബൌട്ട് ദിസ് ലൈൻ ആയിട്ടുണ്ട്, ഡ്രോയിങ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി ഡയറക്റ്റ് തിക്കൻ കൊടുക്കാം. തിക്കൻ 10 mm. ഓക്കെ, തിക്കനും ആയിട്ടുണ്ട്. ഇനി നമുക്കിതിന് റബ്ബറിൻ്റെ ടെക്സ്ചർ കൊടുക്കാം. റബ്ബർ ടെക്സ്ചർ. ഓക്കെ, ഗ്ലോസി റബ്ബർ, ഗ്ലോസി റബ്ബർ. ഓക്കെ, ഇനി നമുക്ക് ടോപ്പ് ലൈൻ സെലക്ട് ചെയ്യാം. ടോപ്പ് ലൈൻ സെലക്ട് ചെയ്തിട്ട് ഫീച്ചേഴ്സിൽ പ്ലെയിൻ സെലക്ട് ചെയ്യാം. പ്ലെയിനിൽ ലെങ്ത് വന്നിട്ട് 610 mm. ഓക്കെ, നോർമൽ ടു സ്കെച്ച് ക്രിയേറ്റ് ചെയ്യാം. 2D ഡ്രോയിങ് ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഒരു ലൈൻ വരയ്ക്കാം. സൈഡിലേക്ക് സെലക്ട് സ്മാർട്ട് ഡയമെൻഷൻ 50, ആംഗിൾ ബിറ്റ്വീൻ 2 120, ഓഫ്സെറ്റ് entity
25. Okay. Line. Close. Again line. Close. Mark dimension. Mark dimension. 75 mm. ടു ഡി ഡ്രോയിങ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഫീച്ചേഴ്സിൽ പോവാം. എക്സ്ട്രൂഡ് ബോസ് ബേസ് രണ്ടും സെലക്ട് ആക്കിയിട്ട് അപ് ടു സർഫേസ് കൊടുക്കാം. സർഫേസ് ആയിട്ട് ഇത് സെലക്ട് ചെയ്യാം. സർഫേസ് സെലക്ട് ചെയ്തിട്ട് ശേഷം ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുത്തിട്ട് ഫിൽ ലൈറ്റ് എടുക്കാം. ഫിൽ ലൈറ്റ് 5 mm. നമുക്ക് ഈ ഡൗൺ സൈഡ് ലൈനൊക്കെ ചൂസ് ചെയ്യാം. Five mm. ഫില്ലായിട്ട് എല്ലാത്തിനും ക്ലിക്ക് കൊടുത്തിട്ട് ഓക്കെ കൊടുക്കാം. ഇപ്പോൾ ഫില്ലായിട്ട് ഉണ്ട്. നമുക്ക് ഈ പ്ലെയിൻ നമുക്ക് ഹൈഡ് ചെയ്യാം. ഓക്കെ. ഇനി പാറ്റേൺ സർക്കുലർ പാറ്റേൺ എക്സ്ട്രൂഡ് ബോസ് ബേസും ഫില്ലൈറ്റും രണ്ടും സെലക്ട് ചെയ്യാം. പാത്തായിട്ട് ഡയറക്ഷനായിട്ട് ഈ ലൈൻ സെലക്ട് ചെയ്യാം. 17 numbers. ഓക്കെ കൊടുക്കാം. ഓക്കെ. ഇനി നമുക്കിത് ഫില്ലൈറ്റും ടെക്സ്ചറും എല്ലാം കൂടി സെലക്ട് ചെയ്തിട്ട് റബ്ബറിൽ ടെക്സ്ചർ എടുക്കാം. ടയർ ടെക്സ്ചർ. ഓക്കെ. ടയറിന് സെലക്ട് ചെയ്യാം. ടെക്സ്ചർ. ഓക്കെ. ടോപ്പ് ലൈൻ സെലക്ട് ചെയ്യാം. ടോപ്പ് ലൈൻ നോർമൽ ടു സ്കെച്ച്. 2D സ്കെച്ച് ക്രിയേറ്റ് ചെയ്യാം. 2D സ്കെച്ച് ക്രിയേറ്റ് ചെയ്യാം. സെൻട്രൽ ലൈൻ. ഓക്കെ. അഗൈൻ ഒരു സെൻട്രൽ ലൈൻ. ഓക്കെ. ഇനി നമുക്ക് 2D സ്കെച്ച് ലൈൻ. സ്ട്രൈറ്റ് ലൈൻ. ലൈൻ ആൻഡ് ക്ലോസ്. സ്മാർട്ട് ഡയമെൻഷൻ എടുക്കാം. 300 mm. ഈ 3 ലൈനും സെലക്ട് ചെയ്യാം. 3 ലൈൻ സെലക്ട് ചെയ്തിട്ട് ഈ ലൈനും സെലക്ട് ചെയ്യാം. സിമെട്രിക് ആമതാ. ഓക്കെ. ഈ ലൈനും സെലക്ട് ചെയ്യാം. 590 mm. 590. ഓക്കെ. ഇനി നമുക്ക് ചാംഫർ 50
by 100, 50 by 100, and again 100, 100 by 15, chamfer. Okay, fillet, chamfer and 10 mm. Again, okay. ഇപ്പോൾ ഫുള്ളി കൺസ്ട്രെയിൻ ആയിട്ടുള്ള ഡ്രോയിങ് ആയിട്ടുണ്ട്. നേരെ ഫീച്ചേഴ്സിൽ പോവാം. റിവോൾവ് കട്ട്, ഈ ലൈൻസ് ചൂസ് ചെയ്യാം. റിവോൾവ് കട്ട് ഓക്കെ ആയിട്ടുണ്ട്. നേരെ നമുക്ക് ഓക്കെ കൊടുക്കാം. ഓക്കെ ശേഷം അഗൈൻ ടെക്സ്ചർ എടുക്കാം. ടയർ ടെക്സ്ചർ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ബാക്ക് ടയർ ട്രാക്ടറിൻ്റെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് നേരെ സേവ് ചെയ്യാം. ട്രാക്ടർ ബാക്ക് ടയർ. ഇത്രയുള്ള കേസ് ഇന്നത്തെ വീഡിയോ. എന്തെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഗൈസ്.